വീഡിയോയിൽ നമ്മളുടെ ആരോഗ്യത്തെക്കുറിച്ച് ഒരു ചെറിയ അവയർനെസ് തരിക എന്നുള്ളത് മാത്രമാണ് എൻ്റെ ലക്ഷ്യം. അതായത് നമ്മൾ നമ്മളുടെ ആരോഗ്യത്തെ കൂടുതൽ ശ്രദ്ധിക്കുക. എന്തൊക്കെയാണ് നമ്മൾ നമ്മളെക്കുറിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ? നമ്മളുടെ പ്രായം, നമ്മളുടെ ഭക്ഷണം, നമ്മളുടെ ശാരീരിക സ്ഥിതി, നമ്മളുടെ മാനസിക സ്ഥിതി, ഇത്രയും കാര്യങ്ങളിൽ നല്ലൊരു അവയർനെസ് ഉണ്ടായാൽ തന്നെ നമ്മൾക്ക് നല്ല ആരോഗ്യം ഉണ്ടോ ഇല്ലയോ എന്ന് തന്നെ നമുക്ക് സ്വയം മനസ്സിലാക്കാൻ പറ്റും. നല്ല സമ്പത്തുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നമ്മളുടെ ആരോഗ്യം വളരെ മോശമാണ് എന്നുണ്ടെങ്കിൽ ജീവിതം ദുരിതപൂർണമായിരിക്കും അല്ലേ. നല്ല ആരോഗ്യത്തോടുകൂടി നമ്മളുടെ ശരീരത്തെ കാത്തു സൂക്ഷിക്കണം എന്നുള്ളത് നമ്മളുടെ ഒരു റെസ്പോൺസിബിലിറ്റിയാണ്, അല്ലാന്നുണ്ടെങ്കിൽ നമ്മളുടെ ഡ്യൂട്ടിയാണ് എന്ന് മനസ്സിലാക്കുമ്പോൾ തന്നെ നമ്മളുടെ മനസ്സും ശരീരവും നല്ല സ്ട്രോങ് ആയി മാറും, നല്ല ക്ലിയർ ആയിട്ട് മാറും. നമ്മളുടെ ആരോഗ്യത്തെക്കുറിച്ച് നമ്മൾ എത്ര നേരത്തെ ബോധവാന്മാരാകുന്നുവോ അത്രയും വർക്ക്ഫുള്ളായിരിക്കും തുടർന്നുള്ള നമ്മളുടെ ഭാവി ജീവിതം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. നമ്മൾ തന്നെയാണ് നമ്മളുടെ ഹെൽത്തിൻ്റെയും നമ്മൾക്കുണ്ടാവുന്ന ഡിസീസിൻ്റെ എല്ലാം ഓഥർ നമ്മൾ തന്നെയാണ്. സോ യു കാൺട്ട് എൻജോയ് യുവർ ലൈഫ് ഇഫ് യു ആർ നോട്ട് ഇൻ ഗുഡ് ഹെൽത്ത്. അത് നമ്മളെപ്പോഴും ആലോചിക്കേണ്ട കാര്യമാണ്. ആരെയും ഡിപ്പെൻഡ് ചെയ്യാതെ ജീവിതാവസാനം വരെ സന്തോഷത്തോടുകൂടി സമാധാനത്തോടുകൂടി ഇരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് നല്ല ആരോഗ്യം ഉണ്ടാവണം. അതുകൊണ്ട് യു ഹാവ് ടു തിങ്ക് അബൌട്ട് യുവർ സെൽഫ് ഫസ്റ്റ്. നമ്മളുടെ ലൈഫ് ലോങ് നമുക്കൊരു ഹാപ്പിനെസ്സും ഹെൽത്തി ആയിട്ടിരിക്കുവാനും നമ്മൾ കുറച്ചും കൂടെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഓരോ പ്രായത്തിലും എൻ്റെ ശരീരത്തിന് എന്തൊക്കെ വേണം, എന്തൊക്കെ വേണ്ട എന്നുള്ള ആ ഒരു തിരിച്ചറിവ് തുടർന്നുള്ള നമ്മളുടെ ജീവിതം വളരെ ആരോഗ്യപ്രദമാക്കി മാറ്റാൻ വളരെ സഹായിക്കുന്ന ഒന്നാണ്. എന്താണ് ആരോഗ്യം എന്ന് പറഞ്ഞാൽ? രോഗമില്ലാത്ത അവസ്ഥ. നല്ല ഉത്സാഹത്തോടുകൂടി, നല്ല ഉന്മേഷത്തോടുകൂടി ജോലി ചെയ്യാനുള്ള ആ ഒരു കഴിവാണ് നല്ല ആരോഗ്യാവസ്ഥ എന്ന് നമ്മൾ പറയാറുള്ളത് അല്ലേ. അപ്പോൾ ഇങ്ങനെ ഒരു ആരോഗ്യ സ്ഥിതി നമ്മളുടെ ശരീരത്തിന് നമ്മൾ തന്നെയാണ് നേടിക്കൊടുക്കേണ്ടത്. നമ്മൾ നെഗ്ലക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ബോഡിക്ക് ആവശ്യമുള്ളതൊന്നും നമുക്ക് കിട്ടുന്നില്ല. അപ്പോൾ നമ്മൾ നമ്മളുടെ പ്രായം ചെല്ലും തോറും നമ്മൾ മറ്റുള്ളവരെ പല കാര്യങ്ങളിലും ഡിപ്പെൻഡ് ചെയ്യേണ്ടുന്ന ഒരവസ്ഥയിലേക്കാണ് നമ്മളെ കൊണ്ടുവന്നെത്തിക്കുക. ഹെൽത്തി ആയിട്ടിരിക്കാനും ഹാപ്പി ആയിട്ടിരിക്കാനുമുള്ള ഒരു അവയർനെസ് മൂന്നേ മൂന്ന് കാര്യങ്ങളിലുണ്ട് എന്നുണ്ടെങ്കിൽ അധികം ഹോസ്പിറ്റൽ വിസിറ്റ് ഒന്നും ഇല്ലാത്ത, അധികം മെഡിസിൻസിനൊന്നും അടിമയാകാത്ത ഒരു ജീവിതം നമുക്ക് കിട്ടും. ഫസ്റ്റ് വൺ ഈസ് അവർ ഫുഡ് ഹാബിറ്റ്. ശരിയായ ഭക്ഷണം ശരിയായ അളവിൽ ശരിയായ സമയത്ത് കഴിക്കുക എന്നുള്ളതാണ് നമ്മളുടെ ഫുഡ് ഹാബിറ്റിൽ വരുത്തേണ്ടുന്ന ആദ്യത്തെ കാര്യം. ഡോണ്ട് സ്കിപ്പ് യുവർ മീൽസ്. മൂന്ന് പ്രധാനപ്പെട്ട മീൽസാണ് നമ്മൾ കഴിക്കാറുള്ളത്. ഈ മൂന്ന് മീൽസിൽ ഏതെങ്കിലും ഒന്ന് നമ്മൾ സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ബോഡിയിലെ മെറ്റബോളിസം സ്ലോ ഡൗൺ ആയിട്ട് മാറുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മളുടെ ബോഡിയിലുണ്ടാകുന്ന ഈ ഒരു വ്യത്യാസങ്ങളെല്ലാം തന്നെ ഒന്നുകിൽ റീസൺ ആവുന്നത് വെയ്റ്റ് ഗെയിനിനായിരിക്കും, ഇല്ലാന്നുണ്ടെങ്കിൽ വെയ്റ്റ് ലോസിനായിരിക്കും. ഓക്കെ, നമ്മൾ മീൽസ് സ്കിപ്പ് ചെയ്യുമ്പോൾ നമ്മളുടെ ബോഡി ഒരു സർവൈവൽ മോഡിലേക്ക് വരികയാണ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാകുന്നത് ഭയങ്കര വിശപ്പായിരിക്കും. അപ്പോൾ നമ്മൾക്ക് എത്ര കഴിച്ചാലും മതിയാകാത്ത ഒരവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടുവന്ന് എത്തിക്കുകയാണ്. ഡയബറ്റീസ്, സ്ട്രോക്ക്, അങ്ങനെയുള്ള ഹാർട്ട് ഡിസീസസ്, പിന്നെ എന്താണ് തൈറോയിഡ്, പിന്നെ ക്യാൻസർ, ഇതിനെല്ലാം കാരണമാകുന്നത് നമ്മളുടെ ആ ഒരു ബിഞ്ച് ഈറ്റിങ്ങിലേക്ക് കൊണ്ടെത്തിക്കുന്ന ആ ഒരു അവസ്ഥയിലേക്ക് നമ്മളുടെ ബോഡി പോകുമ്പോഴാണ്. മൂന്ന് തവണ കഴിക്കുന്ന ആ ഫുഡ് ശരിയായ അളവിൽ ശരിയായ സമയത്ത് ശരിയായ ഭക്ഷണം കഴിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ജങ്ക് ഫുഡുകളെല്ലാം കഴിയുന്നതും ഒഴിവാക്കുക. എസ്പെഷ്യലി ഒരു 30 വയസ്സ് കഴിഞ്ഞ ആൾക്കാർ ജങ്ക് ഫുഡ് ഒഴിവാക്കുക. 25 ശേഷം നിർത്താൻ പറ്റുമെങ്കിൽ വളരെ നല്ലത്. വല്ലപ്പോഴും ഒന്നും ആവണതിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഏറ്റവും നമ്മുടെ ലൈഫിൽ നമ്മളുടെ ഫുഡിൽ നമ്മൾ ഒഴിവാക്കുക എന്ന് പറയുന്നത് വൺ ഈസ് ഷുഗർ, സെക്കൻഡ് വൺ ഈസ് മിൽക്ക്, ആൻഡ് തേർഡ് വൺ ഈസ് ടീ ആൻഡ് കോഫി. ഇത്രയും കാര്യങ്ങൾ നമ്മൾക്ക് ഒഴിവാക്കാൻ പറ്റുമെങ്കിൽ നമ്മൾക്ക് അതിനനുസരിച്ചുണ്ടാകുന്ന ആ ഒരു നമ്മുടെ ശരീരത്തിലെ മാറ്റങ്ങൾ എക്സ്പീരിയൻസ് ചെയ്ത് തന്നെ അറിയണം. അയ്യോ, ചായ എനിക്ക് കുടിച്ചില്ലെങ്കിൽ ശരിയാവില്ല, അല്ലെങ്കിൽ ഈ ഒരു ടൈമിൽ എനിക്കൊരു കാപ്പി കിട്ടിയില്ലെങ്കിൽ ശരിയാവില്ല.
അതൊക്കെ നമ്മുടെ തോന്നലുകളാണ്. നമ്മളിത് വേണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിൽ നിന്നും കിട്ടുന്ന ആ ഒരു എന്താ പറയുക, നമ്മളുടെ ബോഡിക്ക് ഉണ്ടാകുന്ന ആ ഒരു എന്താ പറയുക ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫീലിംഗ് ഉണ്ടല്ലോ, അത് നിങ്ങൾ അനുഭവിച്ച് തന്നെ അറിയാം. ഇന്ന് മുതൽ ഷുഗർ നിർത്താൻ ശ്രമിക്കുക. ചായ കാപ്പിയുടെ അളവ് കുറച്ചുകൊണ്ട് വരിക. പെട്ടെന്നൊരു ദിവസം നമുക്ക് നിർത്താൻ പറ്റിക്കൊള്ളണമെന്നില്ല, അപ്പം അതുകൊണ്ട് കുറച്ച് വരിക, ഗ്രാജുവലായിട്ട് കുറച്ചുകൊണ്ട് വരിക. അതുപോലെ തന്നെ പാലും കഴിയുന്നതും ഒഴിവാക്കുക. ഫ്രൂട്ട്സ് കഴിക്കുക, നല്ലപോലെ വെജിറ്റബിൾസ് കഴിക്കുക. പിന്നെ രണ്ടാമത്തെ നമ്മളുടെ പോയിൻ്റ് എന്താണെന്ന് വെച്ചാൽ, സ്റ്റേ ഹൈഡ്രേറ്റഡ്. വാട്ടർ ഇൻടേക്ക് ഈസ് മസ്റ്റ്. നമ്മൾ അതിപ്പോൾ എങ്ങനെയാണ് കണക്കാക്കുക? നമുക്കറിയാമല്ലോ, ഒരു 8 ഗ്ലാസ് വെള്ളം കുടിക്കണം അല്ലെങ്കിൽ 3 ലിറ്റർ വെള്ളം കുടിക്കണം എന്നൊക്കെ നമ്മളിങ്ങനെ കേൾക്കാറുണ്ട് അല്ലേ. അപ്പോൾ എന്തായാലും വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ്റെ ആ ഒരു നിർദ്ദേശപ്രകാരം മിനിമം ഒരു 20 കിലോ ഉള്ള ആൾ 1 ലിറ്റർ വെള്ളമെങ്കിലും കുടിച്ചിരിക്കണം. അപ്പോൾ നമുക്കറിയാമല്ലോ, നമ്മളൊരു 60 kg ഉള്ളത് എന്നുണ്ടെങ്കിൽ നമ്മളൊരു 3 ലിറ്റേഴ്സ് വാട്ടർ, നമ്മൾ വാട്ടർ ഇൻടേക്ക് എടുത്തിരിക്കണം. ബോഡിയിൽ എപ്പോഴും വെള്ളത്തിൻ്റെ ആ ഒരു സാന്നിധ്യം നിലനിർത്തുകയും അതുപോലെ തന്നെ നമ്മളുടെ ആരോഗ്യം വളരെ നന്നാക്കാനും വളരെയധികം സഹായിക്കുന്നൊരു കാര്യമാണ് വെള്ളം കുടിക്കുക എന്നുള്ളത്. സോ വെള്ളം മടി ഒട്ടും വിചാരിക്കരുത്. വെള്ളം കുടിക്കുന്നതിൽ ധാരാളം വെള്ളം കുടിക്കുക, എത്രത്തോളം കുടിക്കാൻ പറ്റുമോ അത്രയും കുടിക്കുന്നത് നല്ലതാണ്. ചൂടുവെള്ളം കുടിക്കുന്നതും വളരെ നല്ലതാണ് കേട്ടോ. എത്രത്തോളം ചൂടുവെള്ളം കുടിക്കാൻ പറ്റുമോ അത്രയും ചൂടുവെള്ളം കുടിക്കുക. വാട്ടർ ഇൻടേക്ക് മസ്റ്റാണ്. വാട്ടർ ഇൻടേക്ക് നമ്മുടെ ബോഡിയിൽ പല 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 ഫങ്ഷൻസിനും സഹായിക്കുന്ന കാര്യമാണ്. അതൊക്കെ നമ്മൾ സയൻസിൽ പഠിക്കുന്നുണ്ട്, പഠിച്ചിട്ടുണ്ട്. നമ്മുടെ ശരീരത്തിലുള്ള ഈ ജലാംശം എന്ന് പറയുന്നത് നമുക്കറിയാമല്ലോ, സ്വെറ്റിലൂടെയും യൂറിനിലൂടെയും ഒക്കെയാണ് ഫോം ചെയ്തിട്ട് പുറത്തേക്ക് പോകുന്നത് അല്ലേ. അപ്പോൾ അങ്ങനെ നമ്മുടെ ശരീരത്തിലെ ജലാംശങ്ങൾ നഷ്ടപ്പെടുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ ശരീരത്തിന് ആവശ്യമായ വെള്ളവും ശരീരത്തിന് നമ്മൾ എത്തിച്ചു കൊടുക്കേണ്ടതുണ്ട്. പിന്നെ നമ്മൾ വായിച്ചും കേട്ടിട്ടുണ്ട്, അറിഞ്ഞും കേട്ടിട്ടുണ്ട്, ഇഷ്ടംപോലെ സോഷ്യൽ മീഡിയയിലെല്ലാം നമ്മൾ കാണാറുള്ളതാണ്, ഹാർട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഡിസീസസ് വരാതിരിക്കാൻ നമ്മൾ ധാരാളം വെള്ളം കുടിക്കുന്നത് വളരെ നല്ലതാണ്. ഇനി വെള്ളം കുടിക്കുന്നത് കൊണ്ട് നമ്മുടെ സ്കിന്നിനും അതിൻ്റെതായ ഗുണങ്ങളുണ്ട് കേട്ടോ. നല്ല ഗ്ലോ ആകാനും റിങ്കിൾസ് വരാതിരിക്കാനും ഒക്കെ ഒത്തിരി നല്ലതാണ് വാട്ടർ ഇൻടേക്ക്. അപ്പോൾ അതുകൊണ്ട് ഒരു 60 kg ഉള്ള ആൾ ഒരു 3 ലിറ്റേഴ്സ് കുടിച്ചിരിക്കണം. അതായത് 20 kg ഉള്ള ആൾക്ക് 1 ലിറ്റർ എന്നുള്ള ആ ഒരു കണക്കിൽ നമ്മളുടെ വെയിറ്റ് എത്രയാണോ അതിനനുസരിച്ചുള്ള വെള്ളം നമ്മളുടെ ശരീരത്തിലേക്ക് നമ്മൾ എത്തിച്ചു കൊടുക്കുക. അപ്പം അതുകൊണ്ട് വെള്ളം കുടിക്കാൻ മടി കാണിക്കുകയേ ചെയ്യരുത്. സ്റ്റേ ഹൈഡ്രേറ്റഡ്. തേർഡ് വൺ എന്ന് പറയുന്നത് നമ്മുടെ സ്ലീപ്പാണ്, നമ്മളുടെ ഉറക്കം. നമ്മൾ കുറഞ്ഞത് 1-6 മണിക്കൂറെങ്കിലും ഉറങ്ങണം എന്ന് നമ്മൾ സയൻറ്റിഫിക്കലി പറയാറുണ്ട് അല്ലേ. പക്ഷേ നമ്മളെല്ലാവരും നമ്മളെ ഇഷ്ടത്തിന് കിടന്നുറങ്ങുന്ന ആൾക്കാരാണ്. ഇനി ഇത്രയും പോലും ഉറങ്ങാത്ത ആൾക്കാരുണ്ട് കേട്ടോ. 2-3 മണിക്കൂർ മാത്രം ഉറങ്ങി എണീറ്റ കാര്യങ്ങളെല്ലാം ചെയ്യുന്ന വലിയ വലിയ പ്രശസ്തരായവരും വലിയ വലിയ ബുദ്ധിജീവികളൊക്കെ ഇപ്പോഴും ഉണ്ട്. എങ്കിലും നമ്മൾ സയൻറ്റിഫിക്കലി നമ്മൾ പറയാറുള്ള എന്താണ്, മിനിമം 6 മണിക്കൂറെങ്കിലും നമ്മൾ ഉറങ്ങണം എന്നാണ് അല്ലേ. അപ്പം നമ്മൾ 6 മണിക്കൂറല്ല, അതിൽ 12 മണിക്കൂറും ഉറങ്ങാൻ നമുക്കിഷ്ടമാണ്. നമ്മൾ മിക്കവാറും എല്ലാവരും അങ്ങനെ തന്നെയാണ്, ഉറങ്ങാൻ ഭയങ്കര ഇഷ്ടമുള്ള ആൾക്കാരാണ്. ഈ 6 മണിക്കൂറിൽ കൂടുതൽ ഉറങ്ങിക്കഴിഞ്ഞാലും നമുക്ക് ദോഷമാണ്. കൂടുതൽ ഉറങ്ങുന്നതിൻ്റെ ക്ഷീണമൊക്കെ നമുക്കൊരു 30+ എത്തുമ്പോഴാണ് ബുദ്ധിമുട്ടുകളെല്ലാം ശരീരത്തിൽ വന്നു തുടങ്ങുന്നത്. അപ്പം അതുകൊണ്ട് ആവശ്യത്തിന് ഉറങ്ങാൻ ശീലിക്കുക. നല്ല ഉറക്കത്തിൻ്റെ ആ ഒരു സ്വഭാവം മാറ്റുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷേ അത് എത്രത്തോളം നമ്മൾ മാറ്റാൻ ശ്രമിക്കുന്നോ അത്രയും ഗുണങ്ങളായിരിക്കും നമ്മുടെ ലൈഫിൽ റിഫ്ലക്റ്റ് ചെയ്യുന്നത്. അത് നമുക്ക് എക്സ്പീരിയൻസ് ചെയ്താൽ അറിയാൻ പറ്റുള്ളൂ. ഇപ്പം നമ്മൾ പറയുമ്പോൾ അത് ടീനേജുകാർക്ക് ഇഷ്ടാവില്ല, യൂത്തിനും ഇഷ്ടാവില്ല. ഞാനും അങ്ങനെയായിരുന്നു കേട്ടോ. നമ്മളുടെ ആ ഒരു നല്ല ആ ഒരു ടീനേജ് കാലഘട്ടത്തിലും ആ ഒരു യൂത്തിലും ഒക്കെ നമ്മൾ നന്നായിട്ട് കിടന്നുറങ്ങുമായിരുന്നു. ഇഷ്ടംപോലെ വഴക്ക് കേട്ടിട്ടുണ്ട് അമ്മയുടെ അടുത്ത് നിന്നൊക്കെ. അപ്പോൾ അന്നേരമൊന്നും നമുക്കറിയില്ല, നമ്മൾ സുഖമായിട്ട് കിടന്നുറങ്ങുകയാണ്. പക്ഷേ അത് കഴിഞ്ഞാണ് നമ്മളിങ്ങനെ ഉറങ്ങുന്നതിൻ്റെയൊക്കെ ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് വരുന്നത്. ശാരീരിക അസ്വസ്ഥതകളൊക്കെ വരുന്നത് പിന്നീടാണ്, കാലങ്ങൾ കഴിയുമ്പോൾ. ആവശ്യത്തിന് ഉറങ്ങാൻ ശ്രമിക്കുക, ആവശ്യത്തിൽ കൂടുതൽ ഉറങ്ങാതിരിക്കുക. നമ്മളുടെ ആ ആവശ്യത്തിൽ കൂടുതൽ ഉറങ്ങുക എന്നുള്ള ആ ഒരു ഹോബി നമ്മളങ്ങോട്ട് ഉപേക്ഷിക്കാൻ ശ്രമിക്കുക. ഗ്രാജുവലായിട്ട് നമുക്കത് ശ്രമിച്ചാൽ നേടാവുന്നതേ ഉള്ളൂ. അങ്ങനെ ഒരു ഹോബി നമുക്ക് വേണ്ടാന്ന് വയ്ക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഈ ഒരു 3 കാര്യങ്ങളിൽ നമ്മൾ വളരെ ശ്രദ്ധ നൽകുകയാണെങ്കിൽ നമുക്ക് ജീവിതാവസാനം വരെ വളരെ ഹാപ്പി ആയിട്ടും വളരെ ഹെൽത്തി ആയിട്ടും ഇരിക്കാൻ പറ്റും. So be happy, be healthy and be active. See you on next video. Till then, take care and bye bye. Stay safe.